ഹലോ അസ്സാം വലൈക്കും, വെൽക്കം ബാക്ക് സിനീസ് കിച്ചൻ. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു ഗ്രീൻ തന്തൂരി ചിക്കനാണ്. അതിനായിട്ട് ഒരു ചിക്കൻ എടുത്തിട്ടുണ്ട്, ഒരു 1/2 ടീസ്പൂണ് ഗരം മസാല, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂണ്, ഉപ്പ്, സോയാ സോസ് 1 ടേബിൾ സ്പൂണ്, പിന്നെ ചാറ്റ് മസാല 1/2 ടീസ്പൂണ്. നമുക്ക് ആദ്യം ചിക്കൻ ഒരു സ്പോർക്ക് കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് മസാല ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിലേക്ക് ഗരം മസാല, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ചാറ്റ് മസാല, സോയാ സോസ് 1 ടേബിൾ സ്പൂണ്, പിന്നെ ഉപ്പ് ആവശ്യത്തിന്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കാം. അപ്പോൾ ഈ മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 20 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഗ്രീൻ മസാല ഉണ്ടാക്കാം. ഇപ്പോൾ ഗ്രീൻ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മല്ലിച്ചപ്പ് ഒരു പിടി പുതിന, പിന്നെ കുറച്ച് വേപ്പില, ഒരു 3 പച്ചമുളക്, പിന്നെ ഒരു പകുതി ചെറുനാരങ്ങ. അപ്പോൾ ഇതെല്ലാം നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മല്ലിച്ചപ്പ് പുതിനൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ വെള്ളം ചേർത്തിട്ടില്ല, ചെറുനാരങ്ങ പിന്നിട്ട് അതിൻ്റെ നീര് മാത്രമേ ഉള്ളൂ. പിന്നെ തീരെ അരയുന്നില്ലെങ്കിൽ തരി സൊറുക്ക അല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് ഒന്നും കൂടി ഒഴിച്ച് കൊടുക്കാൻ അരക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ചിക്കനിക്ക് തേക്കാം. ഇതിൽ പച്ചമുളക് ഞാൻ 3 എടുത്തിട്ടുള്ളൂ. നല്ല സ്പൈസൊക്കെ വേണ്ടിയവർക്ക് പച്ചമുളക് ഇനി എടുക്കാം. അപ്പോൾ ചിക്കനിലൊക്കെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നോക്ക്, നല്ല ഗ്രീൻ കളറാണ്. ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി അതിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ 1/2 മണിക്കൂറെങ്കിലും വെക്കണം. അരമണിക്കൂറെങ്കിലും വെച്ചെങ്കിലാണ് അതിൻ്റെ ആ പുതിനയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ചിക്കനിക്ക് ഇറങ്ങുള്ളൂ. ഞാനിവിടെ എന്തായാലും 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കനും മസാല തേച്ച് വെച്ചിട്ട് 1 മണിക്കൂറായി. ഇത് ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഞാനതൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്നിൻ്റെ മേലേക്ക് ഒന്ന് വരാതെ നന്നായിട്ട് ശ്രദ്ധിക്കണം. അത് കറക്റ്റായിട്ട് ഫില്ലാക്കിയിട്ട് ചിക്കൻ വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തീ കൂട്ടിയിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കും. ഇപ്പോൾ ചിക്കൻ വെച്ചിട്ട് 2 മിനിറ്റ് ആയി. ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ല ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്നും കൂടി മൂടി വെക്കാം. ഇപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയി. ഇപ്പോൾ ചിക്കൻ്റെ വെള്ളമൊക്കെ അതിൽ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കിത് ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കാം.
ഇനി ഒരു 10 മിനിറ്റും കൂടി ലോ ഫ്ലെയിമിൽ ഒന്നും കൂടി വേവിക്കാം. ഇനി ഇതാ വീണ്ടും ഒരു 10 മിനിറ്റ് ശേഷം ഞാൻ അത് തുറന്ന് നോക്കുകയാണ്. അത് നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട് ഇതിൽ. ഇനി നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഞാൻ ഫസ്റ്റ് 2 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്ത്, പിന്നെ ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് എന്നിട്ട് മറിച്ചിട്ട് കൊടുത്ത്, പിന്നെ രണ്ടാമതും ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വെച്ച്, പിന്നെ അതിനുശേഷം ഇതാ ഇതേപോലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തുറന്ന് വെച്ചിട്ട് ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് തുറന്ന് വെച്ചിട്ട് ഈ വെള്ളം അതൊക്കെ വറ്റിച്ചെടുക്കാം. വെള്ളമൊക്കെ ചിക്കനിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വെള്ളമാണ്, ഞാൻ ഒഴിച്ചു കൊടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇനി ഇതിങ്ങനെ തുറന്ന് വെച്ചിട്ട് നല്ല ഡ്രൈ ആയിട്ട് വരും. വെള്ളമൊക്കെ വറ്റിയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണം. തുറന്ന് വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതൊന്നുകൂടി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇടയ്ക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ടൊക്കെ ആയിട്ട് ഇതിങ്ങനെ മെല്ലെ മൊരിച്ചെടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഇത് നല്ല ടേസ്റ്റാണ്. നല്ല പുതിനയുടെ ഇതിൻ്റെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് ഇതിൻ്റെ ചിക്കനൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. നല്ല ഞങ്ങൾ 2-3 പ്രാവശ്യം ഇത് ട്രൈ ചെയ്യുന്നു. നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ചിക്കൻ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് മറിച്ചിട്ടിരുന്നു. ഇനി ഒരു സൈഡും കൂടി ഒന്ന് മൊരിയാനുണ്ട്. ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. തുറന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാനിങ്ങനെ മൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. നല്ല മുരിഞ്ഞ് നല്ല കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ ഇതിലേക്ക് നല്ല ഗ്രീൻ ചട്നിയും പിന്നെ അതുപോലെ ഗാർലിക് പേസ്റ്റൊക്കെ നല്ല ടേസ്റ്റാവും. അപ്പോൾ നമ്മുടെ ഗ്രീൻ തന്തൂരി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. പിന്നെ അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും ഇല്ലെങ്കിലും കമൻസിൽ അറിയിക്കണം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം.